സോ വെൽക്കം ബാക്ക് ടു ഉഷാസ് കുട്ടി ലോകം. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊരു ഇലസ്ട്രേഷൻ ഞാൻ ചെയ്തതാണ്. ആക്ച്വലി ഇത് ഗ്രേ സ്കെയിൽ ഉള്ള ഒരു ഇലസ്ട്രേഷനാണ്. ഞാൻ ആ ചെയ്ത് തുടങ്ങിയത് അങ്ങനെ ഒരു ഇലസ്ട്രേഷനാണ്. ബട്ട് ദെൻ ഫൈനലി ഞാൻ ആ കളറൊക്കെ ബാക്കിൽ കൊടുത്തപ്പോൾ ലൈക്ക് ഐ ഫെൽ ദിസ് ഈസ് എ വെരി ഡിഫറെൻറ്റ് യുണീക്ക് ഇലസ്ട്രേഷൻ. അപ്പോൾ അതിവിടെ അതിൻ്റെ ടൈം ലാപ്സ് വീഡിയോ ആണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഒരു പുതിയ ഓർഗനൈസർ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ബോക്സൊക്കെ. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ ആർട്ട് സപ്ലൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ ഇത് നിങ്ങൾ ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനൊരു ബുക്ക് എടുക്കണത്. എന്നിട്ട് ഐ എം സ്റ്റാർട്ടിങ് മൈ ആർട്ട് ജേർണലിങ്. ഞാൻ കുറച്ച് ആർട്ട് ജേർണലിങ് ഞാൻ ചെയ്തായിരുന്നു, വീഡിയോസൊക്കെ. അതിൻ്റെ ആ ബുക്കിൻ്റെ പേജസ് തീർന്ന കാരണം അടുത്തൊരു ബുക്ക് എടുത്തു ഞാൻ. ചെറിയൊരു സ്ക്വയർ ബുക്കാണ്. ആൻഡ് ആ ബുക്കിൻ്റെ മുകളിൽ എഴുതിയേക്കണത് ഡ്രോ മോർ ബ്യൂട്ടി, ഫ്രീ ക്രിയേഷൻ എന്ന് പറഞ്ഞ ആർട്ട് ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ബുക്കാണ്. ആക്ച്വലി ഇത് നല്ലൊരു ബുക്കാണ്. ആക്ച്വലി ദിസ് ഈസ് ലൈക്ക് കൈൻഡ് ഓഫ് ഒരു ജപ്പാൻ ബേസ്ഡ് ആയിട്ടുള്ള അവരുടെ രീതിയിൽ ചെയ്തൊരു ബുക്കാണ്. ആൻഡ് ഇറ്റ് ഈസ് ലൈക്ക് നോട്ട് സ്റ്റേപ്പിൾഡ്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരു പെന്നുണ്ട്. അപ്പോൾ ആ പെന്ന് വെച്ച് വരയ്ക്കാം എന്ന് വെച്ചിട്ടാണ്, അത് വെച്ചിട്ട് വരച്ചതാണിത്. ഇതൊരു ഒരു ഇമേജ് ഞാൻ കണ്ടതാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ക്യൂരിയോസിറ്റി ആയി അത് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ അത് ചെയ്തു നോക്കായിരുന്നു. ലൈക്ക് വെറും പെന്നും കൊണ്ട്, നമ്മൾ എഴുതുന്ന പെന്നും കൊണ്ട്, ആദ്യം വെറുതെ പെന്നും കൊണ്ട് ഡൂഡലിങ് ചെയ്ത് അങ്ങനെ ആ രീതിയിൽ ചിന്തിച്ചതാണ്. പക്ഷെ ഐ സ്റ്റാർട്ടഡ് ടു ലൈക്ക് add on things to it. So that's how art journaling is. You have to explore the ways of creating something art. There is no definition that ഇപ്പോൾ പെർട്ടിക്കുലർ ആർട്ട് നമ്മൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പെർട്ടിക്കുലർ ഇലസ്ട്രേഷൻ നമ്മൾ ചെയ്യുമ്പോൾ ഈ രീതി വേണം ആ രീതി വേണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പെന്നിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ദിസ് ഹാസ് എ ബ്ലെൻഡിങ് ഇഫക്റ്റ്. അപ്പോൾ നമ്മളൊരു മാർക്കർ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബ്ലെൻഡ് ചെയ്ത് കിട്ടും. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഇതൊരു ഇമേജ് ഞാൻ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യണത്. ബട്ട് എൻ്റെ ഇംപ്രവൈസേഷൻ ഉണ്ട് ഇതിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു മാർക്കർ ഞാൻ എടുത്തായിരുന്നു. ആ മാർക്കർ എന്ന് പറയണത് ഒരു കോപ്പിക് മാർക്കറാണ്. ആൻഡ് ഇറ്റ് ഈസ് ഷെയ്ഡ് ഓഫ് വാം ബേജാന്ന് തോന്നുന്നുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യണ പോലെ ചെയ്തു കൊടുത്തു. സോ ഇറ്റ് കൈൻഡ് ഓഫ് ക്രിയേറ്റ് എ ലോട്ട് ഓഫ് ഇഫക്റ്റ് ആക്ച്വലി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആഡ് ചെയ്തു, യെല്ലോ കളർ ആഡ് ചെയ്തു. ആൻഡ് ഓഫ് കോഴ്സ് ഒരു ഡിഫറെൻറ്റ് രീതിയിലൊരു സ്കെച്ചാണിത്. മേ ബി പെർഫെക്ഷൻ ഉണ്ടാവില്ലെങ്കിലും ദിസ് ഈസ് ഹൗ എ ഡ്യൂഡ്ലിംഗ് ഓർ എൻ ആർട്ട് ഇലസ്ട്രേഷൻ ഓർ എൻ ആർട്ട് ജേർണലിംഗ് ക്യാൻ ബി. അപ്പോൾ ഇതാണൊരു ഇലസ്ട്രേഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതല്ലാണ്ട് ഞാൻ ക്യാൻവയിൽ പോയിട്ട് ഞാനൊരു വെബ്സൈറ്റ് പോലെ ഞാൻ ചെയ്തതാണിത്. സ്ക്രോൾ ഡൗൺ വെബ്സൈറ്റാണ്. അപ്പോൾ ഇതൊരു ഒരൊറ്റ സ്ക്രോളിൽ യു ഗെറ്റ് ടു നോ വാട്ട് ഐ ഡു ആൻഡ് വാട്ട് ഈസ് ദ തിങ് ആൻഡ് സ്മോൾ ബിറ്റ് ഓഫ് വാട്ട് ഐ ഡു ആൻഡ് എവറിത്തിങ്. പിന്നെ ചില ആൾക്കാരുടെ റിവ്യൂസ്, കസ്റ്റമർ റിവ്യൂസും, പിന്നെ ഒരു അക്കൗണ്ടും ഒരു കോണ്ടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വരച്ചതാണ്. ഈ രവിവർമ്മയുടെ ഒക്കെ ഇലസ്ട്രേഷൻസ് ഒക്കെ വരച്ചതാണ്. സോ ഐ ആഡ് ടു ദ ലാസ്റ്റ് പേജ് ആൻഡ് എവറിത്തിങ്. അത് കഴിഞ്ഞ് പിന്നെ ആദ്യം ഒന്നും കൂടെ ഒരു ആർട്ട് ജേർണലിങ് ഞാൻ ചെയ്തു. അപ്പോൾ ഇതാണ്, അതൊരു ഒബ്ജക്റ്റ് ഡ്രോയിങ് ആണ്. ഒരു ആപ്പിൾ ഇങ്ങനെ ഒരു ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് ഡ്രോയിങ് ആണ്. സോ ഐ ഫൗണ്ട് ദ ആപ്പിൾസ് ആർ നോട്ട് ഇൻ ദ സെയിം ഡയറക്ഷൻ. സോ ദാറ്റ് ഡയറക്ഷൻ ഈസ് ഡിഫറെൻറ്റ് ആൻഡ് ഈവൻ ദ ഷെയ്ഡ് ഈസ് ഡിഫറെൻറ്റ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും, അതൊരു ചലഞ്ചിങ് വീഡിയോ പോലെ ഞാൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത് ഇത്. പിന്നെ മാർക്കേഴ്സ് ഞാൻ യൂസ് ചെയ്തു. ആദ്യം ഞാൻ റെഡ് മാർക്കേഴ്സാണ് ഞാൻ യൂസ് ചെയ്തത്, പിന്നെയാണ് പച്ച ഞാൻ യൂസ് ചെയ്തത്. ആക്ച്വലി ഐ ലൈക്ക് ദ ഷെയ്ഡിങ് ഓഫ് ഇറ്റ് ബിക്കോസ് പച്ച ഷെയ്ഡിങ് ചെയ്യുമ്പം ലൈക്ക് ആ ഒരു ആപ്പിളിൻ്റെ ഒരു ആ റെഡ് ഇങ്ങനെ എടുത്ത് പോപ്പ് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ഒരു ഇഫക്റ്റ് വന്നു ആക്ച്വലി. ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ ആസ് യൂഷ്വൽ ഞാൻ ആ പേന വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. സോ ദിസ് ദ ഫൈനൽ തിങ്. ബാക്ക്ഗ്രൗണ്ടിനും അതേ ഒരു ഗ്രേ കളറ് ഞാൻ ഇട്ടു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഷെയ്ഡിങ് എന്ന് പറഞ്ഞാൽ, ഇത്രയേ ഉള്ളൂ. സോ ദിസ് ഇസ് ദ സെക്കൻഡ് ഇലസ്ട്രേഷൻ ദാറ്റ് ഐ ഡിഡ്, ദി ആർട്ട് ജേർണലിംഗ് ദാറ്റ് ഐ ഡിഡ് ഇൻ ദിസ് ബുക്ക് ആക്ച്വലി. പിന്നെ കുറച്ച് ടൂൾസ് എനിക്കിങ്ങനെ വെറുതെ ഞാൻ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്.
അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പ്രൊഡക്ട്സ് നമുക്ക് ഡെലിവേർഡ് ആയിട്ടുണ്ട്. സോ ഐ തോട്ട് ഐ അൺബോക്സ് ഇറ്റ് ആൻഡ് ഷോഡ് യു ഗൈസ് ദീസ് തിങ്സ്. ഫുട്ബോൾ ഫീവറാണ് ഇതൊക്കെ. അപ്പോൾ ഫുട്ബോളിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു നോട്ട്ബുക്കാണ് അത് കഴിഞ്ഞ് പിന്നെ സ്പേസിൻ്റെ ഒരു നോട്ട്ബുക്ക് ഞാൻ ചെയ്തു. സോ ദിസ് ഇസ് വെരി യുണീക്ക് ഡിസൈൻ ആൻഡ് എവറിത്തിങ്. അപ്പോൾ ആ സ്പേസിൻ്റെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു നോട്ട്ബുക്കാണ് ഇത്. അപ്പോൾ അതിൻ്റെ ഇൻസൈഡും അതിൻ്റെ ചില വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. And if you want to order, please contact me in this number that I'm providing over here, because Onam okayana offer okke undu. So I hope you like this video. Thank you for joining me into this Kutti video.